ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും TUAM സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അയർലൻഡിലെ കുറച്ച് ഗ്രാമീണ ഭംഗിയൊക്കെ കാണിച്ചു തരാൻ പോവാണ്. കാരണം ഞാൻ കുറച്ച് നാൾ മുന്നേ ഞങ്ങളുടെ ഇവിടുത്തെ വീടിന്റെ വീഡിയോ ഇട്ടപ്പോൾ അത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഞാൻ ഓർത്ത് ജസ്റ്റ് ഈ വീടും ഈ ഫ്രണ്ട് ഭാഗവും മാത്രം കാണിച്ചപ്പോൾ നിങ്ങൾക്ക് ഇത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ ശരിക്കും അയർലൻഡിന്റെ ഭംഗി എന്ന് പറയുന്നത് ഇതൊന്നും അല്ല. അപ്പൊ ഞാൻ ഓർത്ത് ഞങ്ങൾ ഇന്ന് പോകുന്ന വഴിയൊക്കെ കുറച്ച് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ കുറെ കാഴ്ചകളൊക്കെ കാണാമല്ലോ. ഓക്കെ, അപ്പൊ നമ്മളിന്ന് പോകുന്നത് TUAM എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 25 അരമണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഇന്ന് സൺഡേ ആണ്. അപ്പൊ ഞങ്ങൾ അവിടെയുള്ള പള്ളിയിൽ പോയി കുർബാന കൂടി, പിന്നെ അവിടെ അടുത്തുള്ള 1-2 ഷോപ്പിലും കൂടി പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പൊ നിങ്ങളും പോരുട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ പോകാൻ ഇവിടെ വണ്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനും കൂടി കയറിയാൽ മതി. അപ്പൊ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവരൊന്ന് കാണണ്ടേ. അപ്പൊ ഇതാണ് എന്റെ ഹസ്ബൻഡ്. പിന്നെ ഇതെൻ്റെ മമ്മി 3 മാസത്തെ വിസിറ്റിങ്ങിന് വന്നതാണ്. ഇപ്പോൾ വന്നിട്ട് 1 മാസമായി. പിന്നെ ഇതാ നമ്മുടെ ലിറ്റിൽ സ്റ്റാർ റിച്ചുകുട്ടൻ അവിടെ നിൽക്കുന്നു. അവൻ്റെ സീറ്റിൽ കയറി ഇരിക്കുകയല്ല, നിൽക്കുകയാണ്. അവനിങ്ങനെ എന്നെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെല്ലട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ആൾ വയലൻ്റ് ആവും. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഇത് ശരിക്കും അയർലൻഡിലൊരു കുഗ്രാമമാണ് കേട്ടോ. അപ്പോൾ ഗ്രാമീണ ഭംഗിയൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങളിതെല്ലാം കണ്ട് ആസ്വദിച്ചിരുന്നോളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ എല്ലാവരും തന്നെ ഫാർമേഴ്സാണ്. അപ്പോൾ ഒരു വീടും അതിനോടനുബന്ധിച്ച് കുറേ ഏക്കർ സ്ഥലമൊക്കെയാണ്. അപ്പോൾ ഈ വരുന്നത് കണ്ടോ, ഒരു 2 നില വീടാണ്. അവരുടെ ഫാമാണ് തൊട്ടപ്പുറം കാണുന്നത്. അവരുടെ സ്ഥലമാണ് ഈ കാണുന്നത് മുഴുവൻ. ഇനി നമ്മൾ വേറൊരു വഴിയിലേക്ക് കയറാൻ പോവാണ്. ഇവിടെ നല്ല ഭംഗിയാണ് കാണാൻ. 2 വശത്ത് നിറയെ മരങ്ങളാണ്. അപ്പോൾ ഇത് നേരിട്ട് കാണുന്നതാണ് ശരിക്കുള്ള ഭംഗി കേട്ടോ. പിന്നെ ഓട്ടം സീസണിൽ ശിശിരകാലത്ത് ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ. കാരണം ഇലകളെല്ലാം നല്ല മഞ്ഞ, ചുമപ്പ്, ഓറഞ്ച് കളറായിരിക്കും. അപ്പോൾ ഭയങ്കര രസമായിരിക്കും ആ സമയത്ത് കാണാൻ. പിന്നെ ഈ റോഡിൻ്റെ അപ്പുറം ഇപ്പുറം എല്ലാം വയലാണ്. വയലല്ല, ഇങ്ങനെ പച്ച പുല്ലുകളാണ്. അപ്പോൾ ഒരുപാട് ആടുകളും പശുക്കളൊക്കെ മേയുന്നുണ്ട്. പക്ഷേ ഈ മരം കാരണം നമുക്കതൊന്നും കാണാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ചെറുതായിട്ട് കാണാം, പക്ഷേ ക്യാമറയിൽ ഒട്ടും കാണത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതൊന്നും എടുക്കാത്തത്. പിന്നെ റോഡിൻ്റെ സൈഡിലെല്ലാം നല്ല പൂക്കളുണ്ട്. ഇതൊക്കെ ശരിക്കും കാട്ടുപൂക്കളാട്ടോ, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് കുറേയൊക്കെ കുറഞ്ഞു. പക്ഷെ ആദ്യം സ്പ്രിംഗ് സീസണിലായിരുന്നെങ്കിൽ ഒരുപാട് പൂക്കൾ, നല്ല ഭംഗിയായിരുന്നു. 2 വശം നിറയെ പൂക്കളായിട്ട് ശരിക്കും നട്ടു വെച്ച പോലെ തോന്നും. പക്ഷേങ്കിൽ ഒറിജിനലായിട്ട് നമ്മൾ എന്താ പറയുക, കാട്ടുചെടികളാണ്. പക്ഷേ എല്ലാം നല്ല ഭംഗിയുള്ള പൂക്കളും. ഇത് ഈ റോഡ് സൈഡ് കണ്ടോ, മഞ്ഞപ്പൂക്കൾ. പിന്നെ ഇത് 2 വശത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, പൂക്കളെല്ലാം കരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ നല്ല ഭംഗിയായിരുന്നു ഈ ഒരു റോഡൊക്കെ കാണാൻ. ഇതാ ഈ ഒരു വശം നന്നായിട്ട് കാണാൻ പറ്റുന്ന ഒരു ചെറിയ കുന്നൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് ഒത്തിരി പശുക്കൾ നിൽപ്പുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വെറുതെ അഴിച്ചു വിട്ടേക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ ഒന്നും ഒരു മനുഷ്യർ പോലും ഇല്ല. ഇങ്ങനെ നമുക്ക് എണ്ണാൻ പോലും പറ്റില്ല. അതുപോലെ കുറേ പശുക്കളുണ്ട്. ഇതിൻ്റെ അപ്പുറ വശത്തോട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ ഒരാളുടെ സ്ഥലമായിരിക്കും. അപ്പം അങ്ങനെ ഇവരിങ്ങനെ വെറുതെ അഴിച്ചിട്ടേക്കാണ്. ഇവിടെ കുറച്ച് ആടുകൾ കിടപ്പുണ്ട്. അതുങ്ങൾ കിടക്കുന്നത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. പിന്നെ അത് കണ്ട് വലിയൊരു വീടും അതിൻ്റെ ചുറ്റും കാണുന്ന നല്ല ഫാമാണ്. അവർക്ക് ഒരുപാട് ആടുകളും പശുക്കളൊക്കെ ഉണ്ട്. പക്ഷെ അത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ അപ്പുറത്തോട്ടുള്ള പറമ്പുകളിലായിരിക്കും. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ട, ഇത് ഒറ്റ നല്ല വീടാണ്. പിന്നെ ഈ കാണുന്നൊക്കെ ഫാമാണ് കേട്ടോ. പിന്നെ ഇത് 2 നില വീട്. അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ട പാർക്ക്, പിള്ളേരുടെ പാർക്കൊക്കെ അവർ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഈ സ്ഥലത്ത് എപ്പോഴും കഴുതകളും കുതിരകളൊക്കെ ഇങ്ങനെ മേഞ്ഞു നടക്കുന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഇന്ന് ഒറ്റ ഒരെണ്ണത്തിനും കാണുന്നില്ല. പിന്നെ ഈ സ്ഥലം നോക്കിക്കുക, ഈ കറുത്ത് കിടക്കുന്ന കണ്ടോ, ഇത് എന്താ പറയുക, മണ്ണിൽ നിന്ന് ഇവർ ഒരു സാധനം ഇങ്ങനെ വെട്ടിയെടുക്കുന്നതാണ്, ടർഫ് എന്നതിന് പേര്. ഞാൻ വീടിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ അതിനകത്ത് പറഞ്ഞായിരുന്നു, ഇത് ആ മെഷീനാണ്, വണ്ടി, ഇതുകൊണ്ടാണ് മണ്ണിങ്ങനെ വെട്ടിയെടുക്കുന്നത്. ഇത് വെച്ചിട്ട് തീ കത്തിക്കുന്ന കേട്ടോ, വീടിനുള്ളിൽ തീ കത്തിച്ച് വീടെല്ലായിടത്തും ചൂടാകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം. പിന്നെ ഇത് റോഡിൻ്റെ സൈഡിലൊക്കെ പുല്ലുണങ്ങി നിൽക്കുന്ന കണ്ട. ഇവിടെയൊക്കെ ഒത്തിരി പൂക്കളായിരുന്നു കേട്ടോ, ഒരുപാട് പൂക്കളായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാം ഉണങ്ങിപ്പോയി. ചെറിയ ഇതിലൂടെയൊക്കെ കുറച്ച് പൂക്കളേ ഉള്ളൂ ഇപ്പോൾ. അതവിടെ കുറേ പശുക്കളും കുതിരകളൊക്കെ ഒരുമിച്ച് നിന്ന് മേയുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടെ കുറേ പശുക്കൾ, ക്യാമറ ഇങ്ങനെ സൂം ചെയ്യുമ്പോൾ ക്ലിയർ ആയിട്ട് കാണുന്നില്ല. ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ കുതിരകളും അതുപോലെ പശുക്കളും ആടുകളും കഴുതകളും ഒക്കെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. അത് അങ്ങ് അകലെ ഒരു പച്ച കളർ കണ്ടോ, ഒരു വീടൊക്കെ ആയിട്ട്. ഇതൊരു തടാകമാണ്. അതിപ്പോൾ പുല്ല് കയറി അങ്ങനെ പച്ച കളർ നിൽക്കുന്നതാണ്. ഇത് ഈ കാണുന്നത് ഒരു പള്ളിയാണ് കേട്ടോ, ഒരു ചെറിയ പള്ളിയാണ്. നമ്മളിപ്പോൾ പോകുന്ന കത്തീഡ്രലിൻ്റെ കീഴിൽ വരുന്നൊരു പള്ളിയാണ്. പിന്നെ ഇതിനടുത്ത് തന്നെ ഒരു ചെറിയ സ്കൂൾ കൂടിയുണ്ട്, പ്രൈമറി സ്കൂൾ. ഇപ്പോൾ തന്നെ വരും. ഇതാണ് സ്കൂള്. അത്ര വലുതൊന്നുമല്ല, ചെറിയ സ്കൂളാണ്. അപ്പം ഇത് ഗ്രാമത്തിലെ സ്കൂളായതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ചെറിയൊരു സ്കൂളാണ്. ഇതായി കാണുന്നതാണ് ഗോതമ്പ് പാടം. ഇനിയിപ്പോൾ ആരും ഗോതമ്പ് പാടം കണ്ടിട്ടില്ല എന്ന് പറയരുത് കേട്ടോ. ഇതായി നീണ്ടു നേർന്ന് കിടക്കുന്നതാണ് ഗോതമ്പ് പാടം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കണ്ണ് നിറയെ കണ്ടോളൂ കേട്ടോ. അതാ കുറേ കാക്കകൾ പറക്കുന്നുണ്ടോ, അതെല്ലാം കാക്കകളാണ്. പിന്നെ ഇതാ കാണുന്ന പച്ച കളറിൽ കാണുന്നത് ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ അപ്പുറം കാണുന്നത് ഗോതമ്പ് പാടാണ് കേട്ടോ. പിന്നെ ഇതാ കുതിരനെ കണ്ടോ, അതാ കുതിരനെ കണ്ടോ കേട്ടോ, അതാ കുതിര. കൂടെ കുറച്ച് പശുക്കളൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു, അപ്പോൾ ആകാശം കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആകപ്പാടെ അങ്ങ് ഇരുണ്ട് മൂടി ആകാശത്തിൻ്റെ ഭംഗി അങ്ങ് പോയി. അപ്പോൾ ശരിക്കും നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ആകാശത്തിന് നല്ല നീല കളറ്, പിന്നെ അതിൽ നല്ല നല്ല ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ മേഘങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഈ പച്ച പുൽമേടും കൂടി ഇങ്ങനെ വരുമ്പം നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഇന്നിപ്പോൾ അതിപ്പോൾ കാണാൻ പറ്റുന്നില്ല.
അത് അവിടെയൊക്കെ ആടുകൾ നിൽപ്പുണ്ട് കേട്ടോ, ചെമ്മരിയാടുകൾ നിൽപ്പുണ്ട്. അതൊന്നും കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ ഇത് ഈ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കാണുന്നത് ഒരു സ്മാരകമാണ്. നമ്മുടെ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ സമയത്ത്, ആ സമയത്ത് അയർലൻഡ് UK കീഴിലായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന സമയത്ത് UK ഒരു നാവിക വിമാനം ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് തകർന്നു വീണ് ഇവിടെ ഒരു 6 പേര് മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്മാരകമാണ് ഇവിടെ. കണ്ടോ, മേലെ ഒരു വിമാനത്തിൻ്റെ ഇതൊക്കെ കണ്ടോ, അങ്ങനെ ഒരാക്കി വെച്ചിരിക്കുകയാണ് അവിടെ. അതാ കുതിര നിൽക്കുന്നു, 2 കുതിരകൾ നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെ അനങ്ങാതെ നിൽക്കുകയാണ്. ഇത് ഈ വീട്ടിലൊരു ബോട്ട് കിടപ്പുണ്ട് കേട്ടോ, ഇപ്പോൾ കാണിച്ചു തരാവേ. ഇത് വെള്ള കളർ കിടക്കുന്ന സാധനമാണ് ബോട്ട്. ഇത് ഈ വീടിൻ്റെ ബാക്കിലോട്ടൊക്കെ കാണുന്നത് ഷെഡാണ്. പിന്നെ ഈ കാണുന്ന കറുത്ത സാധനം ഉണ്ടല്ലോ, അത് പുല്ല് ഇങ്ങനെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന കേട്ടോ അവർ. ഇതാ നമ്മുടെ ലെഫ്റ്റ് കാണുന്ന ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്, ഫോർ സെയിൽ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന കല്ലുകൊണ്ടുള്ള മതിലില്ല റോഡിൽ, ഇത് ഇങ്ങനെ ഓരോന്ന് കല്ലുകൾ പെറുക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ വീടുകളുടെ മേലെ 1ഉം 2ഉം ചിമ്മിനികളുണ്ടാവും. ഇത് ഈ കാണുന്നതുണ്ട് ഇങ്ങനെ പൊന്തി നിൽക്കുന്നത്. അത് നമ്മുടെ വീടിനുള്ളിൽ ചൂട് വരാൻ വേണ്ടിയിട്ട് തീ കത്തിക്കുന്ന സാധനത്തിൽ നിന്നും പുക വരുന്ന കുഴലുകളാണത്. ഇത് ഇവിടെ കുറേ ആടുകൾ ഇങ്ങനെ നിൽപ്പുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊട്ടായിട്ട് കാണാം. ഇത് ഈ വട്ടത്തിൽ വെച്ചിരിക്കുന്നത് പുല്ല്, കച്ചിയ വൈക്കോലൊക്കെയാണ് കേട്ടോ. ഇതിവിടെയൊക്കെ കുറേ ചെമ്മരിയാട് കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ വഴി സൈഡിൽ മരം കാരണം അതൊന്നും കാണാൻ പറ്റുന്നില്ല. അതാ കാണുന്നുണ്ട് കുറച്ചൊക്കെ. ഇത് റിച്ചിക്കുട്ടൻ എല്ലാവരോടും ഒരു ഹായ് പറയണം, എന്നൊരു ബിഗ് ഹായ്.
അപ്പം നമ്മൾ സിറ്റി എടുക്കാനായി കേട്ടോ. ഇപ്പം തന്നെ എത്തും. നിങ്ങൾ ബോറടിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞത് ഒത്തിരി വലിയൊരു വീഡിയോ ആയിരുന്നു. ഞാൻ എന്നിട്ട് കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. എന്നാലും നിങ്ങൾ കുറേ കാഴ്ചകളൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ച്, വീടുകളും പുൽമേടുകളും പശുക്കളെ ആടുകളൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഇട്ടത്. ഇതിപ്പോൾ നമ്മൾ കാറിലിരിക്കുന്നതുകൊണ്ട് ചില ഭാഗമൊന്നും ഒട്ടും കിട്ടുന്നില്ല. ശരിക്കും ബസ്സിലൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയാണ്. പക്ഷേ ഇവിടെയൊന്നും ബസ്സില്ല. അപ്പോൾ ഇതുണ്ടല്ലേ, ഭിത്തിയൊക്കെ മറിഞ്ഞു പോവുക കാറിലിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ നമ്മൾ ടൗണിനോട് അടുക്കാനായി. അപ്പം വീടുകളൊക്കെ കുറച്ചും കൂടി അടുത്തടുത്തായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് പുല്ലൊക്കെ വെട്ടി നിർത്തിയിരിക്കുന്നത്. ഇത് റോഡിൽ ഒരാൾ നടക്കുന്നുണ്ട്. സാധാരണ ഇവിടെ അങ്ങനെ വഴിയാത്രക്കാരായിട്ട് കാൽനടക്കാരായിട്ടൊന്നും ആരും ഉണ്ടാവില്ല കേട്ടോ, പ്രത്യേകിച്ച് വിൻ്റർ സീസണിലൊന്നും. ഇപ്പം പിന്നെ സമ്മർ ആയതുകൊണ്ട് ഈ ജോഗിങ്ങിന് വേണ്ടിയിട്ടൊക്കെ കുറച്ച് പേര് നടക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഒരു സൈക്കിളുകാരെയൊക്കെ കാണാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ബാക്കി എല്ലാവരും കാറിലാണ്. അങ്ങനെ നമ്മളിതാ ടൗണിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് ലെഫ്റ്റ് സൈഡിൽ ബോർഡ് കാണാം, സൂക്ഷിച്ച് നോക്കിക്കുക. TUAM എന്നാണ് കേട്ടോ സ്പെല്ലിങ്. നമ്മൾ TUAM എന്ന് വായിക്കും. ഞങ്ങൾ വന്ന സമയത്തൊക്കെ TUAM എന്നായിരുന്നു പറഞ്ഞിട്ടിരുന്നത്. പിന്നീടാണ് TUAM എന്നാണ് പറയുന്നതെന്ന് മനസ്സിലായത്. പക്ഷേ ഐറിഷുകാർ, ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് TUAM എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ടൗണിലേക്ക് കടന്നപ്പോഴത്തേക്കും വ്യത്യാസം കണ്ട. എല്ലാം അടുത്തടുത്തടുത്ത് വീടുകളായി, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള വീടുകളാണ്. റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വീടുകളാണ്, മിറ്റമൊക്കെ കുറവാണ്. പിന്നെ ഇതാണ് റോഡ്. വളരെ ക്ലോസ് ആയിട്ടുള്ള ബിൽഡിംഗ് ആണ് റോഡിലേക്ക്. ഇതൊക്കെ വീടുകളാണ് കേട്ടോ, ഇതൊക്കെ റെസിഡൻഷ്യൽ ഏരിയ ആണ്. പിന്നെ ഈ ഭാഗം മുതലാണ് ഷോപ്പുകൾ തുടങ്ങുന്നത്. ഇനി ഇങ്ങോട്ട് കാണുന്നതൊക്കെ ഷോപ്പാണ് കേട്ടോ, റൈറ്റ് സൈഡിലും ഒക്കെ കാണുന്നത്. ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ കത്തീഡ്രലാണ് ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിൽ അങ്ങോട്ടൊക്കെ സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുന്നതുണ്ട് റോഡൊക്കെ. അപ്പോൾ ഇതാ നമ്മുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന പടുകൂറ്റൻ കത്തീഡ്രലാണിത്. ഇത് ഒത്തിരി നൂറ്റാണ്ടുകൾ പഴക്കം ചെന്നൊരു പള്ളിയാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ പല പ്രാവശ്യം റിനോവേഷൻ ചെയ്ത് അവരിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണ്. സാധാരണ ഞങ്ങൾ എപ്പോഴും താമസിച്ചാണ് വരാറ്. പക്ഷേ ഇന്ന് ഒത്തിരി നേരത്തെ വന്നത്. 9:50 ആയിട്ടുള്ളൂ. 10:30ക്കാണ് കുർബാന. അതിപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. എല്ലായിടും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നത് ഒരു ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ. ഇതെല്ലാം പള്ളിയുടെ കോമ്പൗണ്ടിൽ തന്നെയാണ്. പള്ളിയുടെ തന്നെ ബിൽഡിങ്സ് ആണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. പിന്നെ അതിൻ്റെ അവിടെ ആ കാണുന്നതൊക്കെ പ്രൈമറി സ്കൂൾ, സെക്കൻഡറി സ്കൂളിൻ്റെയൊക്കെ ബിൽഡിങ്സ് ആണ്. ഇതാണ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കുറച്ചും കൂടി ക്ലോസ് ആയിട്ടുള്ള ഫോട്ടോ. ഇനി പള്ളിയുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിലെ പൂക്കൾ കാണിച്ചു തരാം. എനിക്ക് പൂക്കൾ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഒരു ക്രേസാണ്. അപ്പോൾ പലതരത്തിലുള്ള പൂക്കൾ, നല്ല ഭംഗി. ഇതൊക്കെ ശരിക്കും നമുക്ക് നേരിട്ട് കാണുമ്പോൾ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു കൊടുത്ത മണ്ണിൻ്റെ കളറ് കണ്ടോ, ശരിക്കും കറുത്ത മണ്ണാണ്, നല്ല വളമുള്ള മണ്ണാണ് കേട്ടോ. പിന്നെ ആ കാണുന്നത് പ്രൈമറി സ്കൂളും സെക്കൻഡറി സ്കൂളിൻ്റെ ഒക്കെ ബിൽഡിംഗ് ആണ് കേട്ടോ. നമ്മളിന്ന് നേരത്തെ വന്നതുകൊണ്ട് ഇവിടെ വണ്ടിയൊന്നുമില്ല, അല്ലെങ്കിൽ എപ്പോഴും ഫുള്ള് വണ്ടികളായിരിക്കും. ഇതാണ് ഇവിടുത്തെ സെമിട്രി. ഇത് കണ്ടിട്ട് ശരിക്കും മോഡിഫൈ ചെയ്തെടുത്ത ഒരു സെമിത്തേരി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാണ് പള്ളിയുടെ സൈഡ് വ്യൂ. ഈ ബിൽഡിങ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒത്തിരി വർഷത്തെ പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണ് ഇതെന്ന്. പിന്നെ ഈ ചെടി കണ്ടോ, ഇത് നമ്മുടെ നാട്ടിലെ ഹൈഡ്രാഞ്ചി ചെടിയുടെ ഒരു വേറെ വകഭേദമാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ തൂണിലും അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ പൂച്ചട്ടികളെല്ലാം തൂക്കിയിട്ടിട്ടുണ്ടാവും. കടകളിലും വീടുകളിലും ഒക്കെ ഉണ്ടാവും, നല്ല ഭംഗിയാണ്.
പിന്നെ ഈ മരം കണ്ടോ, ഈ മരത്തിൻ്റെ ഇലയാണ് ഇവിടെ ഓശാന ഞായറാഴ്ച കുരുത്തോലയായിട്ട് നമുക്ക് തരുന്നത്. ഇതാണ് എൻട്രൻസ്. ഇവിടെ കല്ലുകൾ ഇങ്ങനെ പാകിയിരിക്കുകയാണ്. പിന്നെ ഇത് ഹോളി വാട്ടർ, ആനവെള്ളമാണ് കേട്ടോ. പിന്നെ ഇവിടെ കൂടുതലും തടി കൊണ്ടുള്ള പണികളാണ്, മേലെയൊക്കെ തടിയാണ്. ഇപ്പം പള്ളിയുടെ ചില ഭാഗങ്ങളിൽ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് സൂക്ഷിച്ച് നോക്കിക്കോ, ഇവിടെയാണ് പള്ളി നിർമ്മിച്ച വർഷം കാണിക്കുന്നത്. അതായത് AD 1827 ആ ഒരു സമയത്ത്, അതായത് AD 1800-കളിൽ സ്ഥാപിക്കപ്പെട്ട കത്തീഡ്രൽ ചർച്ചാണിത്. പിന്നെ ഇത് ഈ കത്തീഡ്രൽ അടക്കം ചെയ്തിരിക്കുന്ന ആർച്ച് ബിഷപ്പ്മാരുടെ ലിസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ അകത്തേക്ക് കടക്കുകയാണ്. അപ്പം നേരെ മുന്നിൽ കാണുന്നതാണ് മെയിൻ ഡോറ്. പിന്നെ 2 വശത്തേക്കും ഡോറുണ്ട്. പിന്നെ ഈ കാണുന്നതെല്ലാം തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് പ്രധാന കവാടത്തിൽ കൂടെ തന്നെ അകത്തേക്ക് കിടക്കാം. അപ്പോൾ ഇവിടുത്തെ ഡോറെല്ലാം ക്ലോസ്ഡ് ആയിരിക്കും, പുൾ ആൻഡ് പുഷ് ടൈപ്പ് ഡോറാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ കാണുന്നൊരു വ്യൂ എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗം റൂഫിലെ പണികളൊക്കെ നിങ്ങൾ നോക്കിക്കോ, ഏകദേശം ഒരു 200 വർഷത്തെ പഴക്കമുണ്ട് ഈ ഒരു കത്തീഡ്രൽ പള്ളിക്ക്. അപ്പോൾ അന്നത്തെ കാലത്തുണ്ടായിരുന്ന ആർക്കിടെക്ചേഴ്സിൻ്റെ ശില്പികളുടെയൊക്കെ കഴിവ് ശരിക്കും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇവിടുത്തെ ഫ്ലോർ മുഴുവൻ കാർപ്പറ്റ് ഇട്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് നോക്കുമ്പോൾ കാണാം, ഇതാ ഈ തൂണ് ശരിക്കും കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്ന നല്ല ഉയരമുള്ള തൂണുകളാണ്. പിന്നെ ഈ കാണുന്നതാണ് കുമ്പസാരക്കൂട്. ഇത് പള്ളിയുടെ ഇരുവശങ്ങളിലുമായിട്ട് പല സ്ഥലങ്ങളിലും ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് റേഡിയേറ്റർ. അത് അവിടെ ഈ കാണുന്നത് റേഡിയേറ്റേഴ്സാണ്. അപ്പുറം ഇപ്പുറം പല സ്ഥലങ്ങളിലായിട്ട് അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കുരിശിൻ്റെ വഴിയുടെ രൂപങ്ങളിൽ നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന പെയിൻറ്റിങ്സ് ആണുള്ളത്. പള്ളിയിൽ വരുന്നവർക്കെല്ലാം ഇരിക്കാൻ വേണ്ടിയിട്ട് മരം കൊണ്ടുണ്ടാക്കിയ ചാരുബെഞ്ചാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മുട്ടുകുത്താൻ വേണ്ടിയിട്ട് എക്സ്ട്രാ കുഷ്യൻ പാഡിങ് കൂടിയുണ്ട്. ഈ കാണുന്നതാണ് മാമോദിസ തൊട്ടി. ഇതാണ് അൾത്താര. അൾത്താരയിൽ ഇട്ടിരിക്കുന്ന ഈ കാർപ്പറ്റും അതുപോലെ ബാക്ക് സൈഡ് കാണുന്ന സ്റ്റെയിൻഡ് ഗ്ലാസ് ഒക്കെയാണ് ഇപ്പം മാറ്റുന്നത്. അതിൻ്റെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു T ഷേപ്പാണ്, അതായത് അൾത്താരയുടെ 2 വശത്തേക്കും ഫ്രണ്ടിലേക്കുമാണ് ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ബെഞ്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മെഴുകുതിരികൾ. നാട്ടിലിപ്പോൾ ഇങ്ങനത്തെ തിരിയൊക്കെ ഉണ്ടല്ലോ, പക്ഷെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കുഞ്ഞു തിരികൾ കാണുന്നത്. പിന്നെ ഇവിടെ ഇലക്ട്രിക് ക്യാൻഡിൽസും ഉണ്ട്. ഈ കാണുന്ന നീല കളറിലുള്ളതൊക്കെ ഇലക്ട്രിക് ക്യാൻഡിൽസ് ആണ്. അപ്പോൾ അതിൻ്റെ ചുമന്ന ബട്ടണിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓൺ. യൂറോപ്യൻ രാജ്യങ്ങളിലെ പള്ളികളിൽ കണ്ടുവരുന്ന വിസ്മയകരമായ കാഴ്ചകളിൽ ഒന്നാണിത്. ഇതെന്ന് പറയുന്നത് കൊയർ നിൽക്കുന്ന സ്ഥലമാണ്. ഈ കാണുന്ന പൈപ്പ് പോലത്തെ, പെൻസിൽ പോലത്തെ ഓരോ സാധനം കണ്ടോ, പൈപ്പ് ഓർഗൻ എന്നാണ് അറിയപ്പെടുന്നത്. മെയിൻ ഓർഗൻ എന്ന് പറയുന്നത് പിയാനോ ആണ്. പിയാനോയുടെ കൂടെ പൈപ്പ് ഓർഗനും കൂടി വരുമ്പോൾ അതിൽ നിന്ന് വരുന്ന സൗണ്ട് അത് ശരിക്കും ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് ഫീലാണ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ. ഇവിടെ ഇപ്പോൾ പണി നടക്കുന്നതുകൊണ്ട് കൊയറില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ട്, കേൾക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ മറ്റൊരു അവസരത്തിൽ അത് റെക്കോർഡ് ചെയ്തിടാം കേട്ടോ. ഇത് കുർബാനയുടെ ഇടയ്ക്ക് എടുത്തതാണ്. പള്ളിയിൽ നിറയെ ആൾക്കാരുണ്ട്, കൂടുതലും സായിപ്പന്മാരും മാതാമാരാണ് കേട്ടോ. പിന്നെ മറ്റു രാജ്യക്കാരും ഉണ്ട്, എന്നാലും കൂടുതലും വെള്ളക്കാർ തന്നെയാണ്. ഇതാ അച്ഛനെ കാണുന്നുണ്ടോ, പച്ച ഉടുപ്പിട്ട്. ഇതൊരു സായിപ്പച്ചനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കുർബാന കഴിഞ്ഞു. പിന്നെ ഇവിടെ കുർബാന കഴിയുമ്പം അച്ഛൻ പുറത്ത് വന്ന് എല്ലാവരെയും കണ്ട് വർത്താനം പറഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. ഇത് 2 പേരൊരു പട്ടിയും കൊണ്ട് വരുന്നു. ഇത് ഇവിടുത്തെ ഒരു സാധാരണ കാഴ്ചയാണ് കേട്ടോ. വളർത്തുമൃഗങ്ങളെ അവർ ഭയങ്കര കാര്യമായിട്ടാണ് നോക്കുന്നത്. പോകുന്നിടത്തെല്ലാം കൂടെ കൊണ്ടുപോകും. വീടിന് ഉള്ളിലൊക്കെയാണ് അവരെ വളർത്തുന്നത്. അപ്പം നമ്മളിനി മെയിൻ റോഡിലേക്ക് കയറാൻ പോവുകയാണ്. ഇത് റോഡിൽ കണ്ട കുറേ വരയും കുറികളൊക്കെ. ഇവിടെ ഒത്തിരി ട്രാഫിക് നിയമങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മുമ്പിൽ കാണുന്ന ബിൽഡിംഗ് സൂപ്പർ വാല്യൂ എന്ന് പറയുന്നൊരു സൂപ്പർ മാർക്കറ്റാണ്. പിന്നെ പൂക്കളൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതാ വീണ്ടും ഇങ്ങനെ റോഡിനോട് ചേർന്നുള്ള ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്. 2 വശത്തും നടക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ, ബാക്കി വളരെ കൺജസ്റ്റഡ് ആയിട്ടാണുള്ളത്. പിന്നെ ഈ വരുന്ന ജംഗ്ഷൻ, ഇതിന് റൗണ്ട് അബൌട്ട് എന്നാണ് പറയുന്നത്. ഇത് എല്ലാ ടൗണുകളിലും സിറ്റികളിലൊക്കെ ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ ബിൽഡിങ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു 3-4 അല്ലെങ്കിൽ ഒരു മാക്സിമം 5-6 നിലകളൊക്കെയുള്ള കെട്ടിടങ്ങളെ ഉണ്ടാവുള്ളൂ. അതിൽ കൂടുതൽ ഉയരത്തിലേക്കുള്ള ഫ്ലാറ്റുകൾ, സ്കൈ സ്ക്രേപ്പേഴ്സ് ഒന്നും ഉണ്ടാവില്ല. മാത്രമല്ല ഇതിൻ്റെ ഉൾഭാഗത്തെ ഭിത്തികളും അതുപോലെ റൂഫെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് മരം കൊണ്ടാണ്.
പിന്നെ ഇത് അത്യാവശ്യം വലിയൊരു ടൗണാണ്, വേണ്ട അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കൂടുതൽ സാധനമൊക്കെ മേടിക്കണമെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് സാധനമൊക്കെ ഉണ്ടെങ്കിൽ വീടിനടുത്തുള്ള ടൗണിൽ തന്നെയാണ് പോകാറുള്ളത്. ഇപ്പോൾ നമ്മൾ ആ മെയിൻ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് മാറി ഒരു കടയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പം കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയൊക്കെ മാറി വീണ്ടും റെസിഡൻഷ്യൽ ഏരിയ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാ ഈ വഴിയിൽ കുറച്ച് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, വീടുകൾ പണിയുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ മോഡലിലുള്ള വീടുകളാണ് ഈ കാണുന്നത്. സോളാറൊക്കെ ഫിറ്റ് ചെയ്ത്, ഇത് കോട്ടേജസ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ അടുത്തടുത്ത് വീടുകളുള്ളതാണ് കോട്ടേജസ്. ഇത് സിറ്റികളിൽ ടൗണുകളിലൊക്കെ മാത്രമേ കാണുള്ളൂ. പിന്നെ സിംഗിളായിട്ട് നമ്മൾ ഉൾഭാഗത്തേക്ക് കണ്ട വീടുകളൊക്കെ ഇല്ല, ഒരു നില വീടും 2 നില വീടും, അതൊക്കെ ബംഗ്ലാവ് എന്നാണ് പറയുന്നത്. പിന്നെ ഈ കാണുന്നത് പെട്രോൾ പമ്പാണ്. ഇവിടെ കുറേ പെട്രോൾ പമ്പുണ്ട്, നമുക്ക് പെട്രോൾ അടിക്കാൻ കയറണം, അന്നേരം ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ പോകുന്ന കടയാണ് ഈ വരുന്ന ലെഫ്റ്റ് സൈഡിൽ ലിഡിൽ എന്ന് കണ്ടോ, LIDL, ലിഡിൽ എന്നാണ് പറയുന്നത്. ഈ കടയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ കടയുടെ ഉള്ളൊന്ന് കാണിച്ചു തരുന്നില്ല, കാരണം അതൊക്കെ ഒത്തിരി താമസം എടുക്കും വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് കടയുടെ ഉള്ളൊക്കെ കാണണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം. പിന്നെ ഇത് ഈ കാണുന്നതൊക്കെ അപ്പാർട്ട്മെൻറ്റ്സ് ആണ് കേട്ടോ. അപ്പാർട്ട്മെൻറ്റ്സ് മീൻസ് ഇങ്ങനെ കോട്ടേജസ് ആണ്. ഇപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന വഴിയാണ്. ഇപ്പം കുറച്ച് ഉച്ചയായിട്ടുണ്ട്. ഇപ്പോൾ റോഡിലൊക്കെ അത്യാവശ്യം തിരക്കായി, ആൾക്കാരൊക്കെ നടക്കുന്നുണ്ട്, അതുപോലെ വണ്ടിക്കും അത്യാവശ്യം തിരക്കൊക്കെ ആയിട്ടുണ്ട്. ഇത് റൗണ്ട് അബൌട്ടിൽ വണ്ടികൾ എങ്ങനെയാണ് കറങ്ങി വരുന്നതെന്ന് നോക്കിക്കോട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ എപ്പോഴും റൈറ്റ് സൈഡിലെ വണ്ടിക്കാണ് പ്രയോറിറ്റി. റൈറ്റ് സൈഡിലുള്ളവർ പോയി കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ അയർലൻഡിലും റൈറ്റ് സൈഡാണ് ഡ്രൈവിംഗ് സീറ്റ്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്. പിന്നെ ഇതാ ഈ വരുന്ന ട്രാക്ടറാണ് കേട്ടോ, ഇവിടുത്തെ ട്രാക്ടറാണ്. അപ്പോൾ ഇത് വില്ലേജ് ഏരിയയുടെ അടുത്തുള്ള ടൗണുകളിൽ മാത്രമേ ഇങ്ങനെ ട്രാക്ടറൊക്കെ കാണുള്ളൂ, കാരണം ഇവിടെ കൂടുതലും ഫാർമേഴ്സാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇനിയും ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്, പാർക്കൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇന്നത്തെ കാലാവസ്ഥ കൊള്ളത്തില്ല, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമ്മളെവിടെ പോകുന്നില്ല, തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുന്നത് വേറൊരു വഴിയാണ്, അത് കാരണം ഞാൻ ആ വഴിയിലും കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതൊരു സൈക്കിളുകാരൻ വരുന്നുണ്ട്, കാര്യമാണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ അവിടെ ഇട്ടിരിക്കുന്ന കോട്ട് കണ്ടോ, അതൊരു ഫ്ലോറസൻ്റ് കോട്ടാണ്. സൈക്കിൾ ഓടിക്കുമ്പോൾ അത് ഇടണമെന്ന് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇതാ കാണുന്നത് പെട്രോൾ പമ്പാണ്. അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാൻ കയറുകയാണ് കേട്ടോ. അപ്പോൾ ഈ ട്യൂമിലെ മറ്റ് കുറേ പെട്രോൾ പമ്പുണ്ട്, അപ്പോൾ അവിടത്തെയൊക്കെ വെച്ച് കുറച്ച് വില കുറവ് ഈ ഒരു പമ്പിലാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് കേട്ടോ അടിക്കാറ്. ഇവിടെ പെട്രോളിന് അൺലീഡഡ് എന്നാണ് പറയുന്നത്, ഡീസലിന് ഡീസൽ എന്ന് തന്നെയാണ്. അപ്പോൾ റേറ്റ് നോക്കിക്കോളൂ. അൺലീഡഡ് പെട്രോളിന് 143.9, അതായത് €1 43 എന്നാണ് കേട്ടോ. €1 ഏകദേശം 78, 79, 80 രൂപയുടെ റേഞ്ച് വരും. പിന്നെ ഇവിടെ നമ്മൾ സ്വന്തമാണ് പെട്രോൾ അടിക്കുന്നത്, ആരും ഇവിടെ നിൽക്കാനോ പെട്രോൾ അടിച്ച് തരാനോ പൈസ മേടിക്കാനോ ഒന്നുമില്ല. നമ്മൾ സ്വന്തം അടിക്കുന്നു, നമ്മൾ സ്വന്തം പേ ചെയ്യുന്നു. ഹായ് ഹായ് ഹലോ ഹായ് ഫൈ.
ഇത് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് ഫ്രീ റേഞ്ച് എക്സ് ഫോർ സെയിൽ എന്ന്. നല്ല നാടൻ കോഴിമുട്ട ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് മഴ പെയ്തായിരുന്നു കേട്ടോ. ചെറിയൊരു തൂടലുണ്ടായിരുന്നു. അത് റോഡിൽ നോക്കിയാൽ കാണാം, അതുപോലെ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സിൽ നോക്കിയാലും തിരിയും. ഇതായി കാണുന്ന സ്ഥലവും ടർഫ് വെട്ടിയെടുക്കുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ, കുറേ വെട്ടിയെടുത്ത് ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത്. ഇത് ഇവിടെ കുറേ പശുക്കൾ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടുത്തെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇത്രയേറെ പശുക്കൾ അല്ലെങ്കിൽ ആടുകളെയൊക്കെ വെറുതെ അഴിച്ചിട്ടിരിക്കുക. ഇതുങ്ങളുടെ കൂടെ ഒരു മനുഷ്യർ പോലും ഇല്ല. മാത്രമല്ല ഇതുങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി, ഇതുങ്ങൾക്ക് മൂക്ക് കയറില്ല, കഴുത്തിൽ കൂടെ കയറില്ല, വട്ടക്കയറോ അങ്ങനത്തെ ഒരു കയറൊന്നുമില്ല. അപ്പോൾ നാട്ടിലെ പശുക്കളൊക്കെ ആയിരുന്നെങ്കിൽ ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവിടുത്തെ മൃഗങ്ങൾക്ക് പോലും വളരെ ഡിസിപ്ലിനാണ്. ഇത് ഈ വീട് നോക്ക്, ഇത് എവിടെയും കണ്ട് പരിചയമുള്ള വീടാണോ? അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് അരിച്ചുകൂട്ടം തളർന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടോ? ശരിക്കും ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളുടെ കമന്റ്സ് കണ്ടിട്ട് വേണം ഞാൻ വേറെ വ്ളോഗ് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഡിയോ ഡ്രോപ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുമെങ്കിൽ മാത്രമേ ഞാൻ ഓരോ പ്രാവശ്യം വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ, താങ്ക് യു.